ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ചപ്പാത്തിയും കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും എണിച്ച് റിൻഷിമോൾ സ്കൂളിൽ പോയി. നമ്മുടെ റജിക്കുട്ടി മാത്രം എണിച്ചിട്ടില്ല. റജിക്കുട്ടി നല്ല ഉറക്കമാണ്. പിന്നെ അതാ അപ്പം ഞങ്ങളൊക്കെ കഴിച്ചത് അമ്മ കഴിക്കണേ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അൺബോക്സിങ്ങിൻ്റെ വീഡിയോയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര ദിവസം കാത്തിരുന്ന നമ്മുടെ സമ്മാനം എത്തിയിട്ടുണ്ട്. അപ്പോൾ പോസ്റ്റ്മാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എഴുതി ഒപ്പിട്ട് വാങ്ങണ തിരക്കിലാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. പ്രിൻസിപ്പൾ ഉണ്ടെങ്കിൽ അവളെടുക്കും, അവളിപ്പോൾ സ്കൂളിൽ പോയ കാരണം. അപ്പോൾ അത് വന്നപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ അത് അവർ എന്തിലേക്ക് ഒപ്പ് വാങ്ങിച്ചു, അഡ്രസ്സൊക്കെ ചോദിച്ച് എന്നിട്ടാണ് കേട്ടോ അവരത് തരുന്നത്. അത് കയ്യിൽ ഇത് 2-3 ദിവസമായിട്ട് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നാണ് അത് എത്തിയത്. അപ്പോൾ അത് എഴുതി ഒപ്പിട്ട് വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ എന്താണ് വീഡിയോ എടുക്കുമ്പോൾ എന്താണ് ചോദിക്കുകയാണ് പോസ്റ്റ്മാന്. അപ്പോൾ ഞങ്ങൾ യൂട്യൂബ് ചാനലുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ മേടിക്കുകയാണ്. പിന്നെ അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. നമുക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് യൂട്യൂബ് തുടങ്ങിയ ശേഷം ഒരു സമ്മാനം കിട്ടുകയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ സമ്മാനം ഒരു ചെറിയൊരു കുഞ്ഞു ഗിഫ്റ്റാണ്. അപ്പോൾ എന്തായാലും നോക്കാം. അതാ ഇങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റ്. എന്തായാലും കയ്യിൽ വാങ്ങാൻ പറ്റിയതിൽ ഭയങ്കര ആദ്യമായിട്ട് ഇങ്ങനെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ഒരു സബ്സ്ക്രൈബർ നമുക്കൊരു ഗിഫ്റ്റ് അല്ലേ, ചത്തടല്ലേ, പേരൊക്കെ ഉണ്ടാവും. ഇത് നമ്മുടെ അഡ്രസ്സ്, ഇത് അവരുടെ അഡ്രസ്സ്, അവർ അയച്ച അഡ്രസ്സ്. മഹാരാജ ഗോൾഡ് ഡയമണ്ട്സ്, മഹാരാജയിൽ നിന്നാണ് അയച്ചിരിക്കുന്നത്. എലമല്ലൂർ, ആലപ്പുഴ. എത്ര പിന്നെ അടിച്ചിരിക്കണേ, ഇവിടെ നോക്ക്. ഇവിടെ പിന്നെ കുറെ, ഇവിടെ പിന്നെ ഇവിടെ എല്ലാവരും കയറാം. കത്തിരി ഉണ്ട് അടുത്തത്, നല്ല ബേല തിരക്ക്. റൈസുകുട്ടി ഇമ്മേനെ കത്തിരി എടുത്തിട്ട് മിഷേന്റെ അവിടെ ഉണ്ട്. കത്തിരി ഇവിടെ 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 വെച്ചില്ലേ. കയ്യിലൊക്കെ ഒട്ടും. ഇപ്പൊ പൊടിയൊക്കെ വീണു. നമ്മുടെ ഗിഫ്റ്റ് ഇതാ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷമല്ല കേട്ടോ, പൊളിച്ചു. ഇവിടെ ഇരിക്കി. ഇത് വന്നിട്ട് നിക്ക് തിരക്ക് അവിടെ ഇരിക്ക്. അപ്പൊ അങ്ങനെയൊന്നും പറയണ്ട, വീഡിയോ എടുക്കണല്ലേ. ഇതിന്റെ ബില്ല് കാര്യങ്ങളൊക്കെ, ബില്ല് എത്ര ആയിരുന്നു. അത്രയും ദൂരത്തില് ഇതിൻ്റെ ഉള്ളിൽ നോക്ക്, നൂല് പോലെ. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്.
നല്ല പാക്ക് ചെയ്ത് ഒട്ടിച്ചിട്ട് കൊണ്ടുവന്നു. ഇതെന്താണെന്ന് അറിയണ്ടേ? കൊറേ ടേപ്പൊക്കെ ഇട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടാ. എത്ര ടേപ്പായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്? ഇത് കത്തിരി തന്നെ വേണം തോന്നുന്നു. ടേപ്പ് ഇട്ട് ഒട്ടിച്ചു. എന്താ ഒട്ടണത്? സെന്റർ ഓൺ ആക്കിയാ? ഓണാക്കിക്കണ നോക്കുന്നു. എന്താ പേപ്പറിന്റെ നീളം നോക്ക്. നിക്ക് നിക്ക്, അത് ഒട്ടിച്ച തന്നെ ഡപ്പയൊക്കെ ഒട്ടുന്നു. അങ്ങനെ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു സന്തോഷത്തിന് നമ്മൾ കുറച്ച് പൂള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കരവള്ളിക്കിഴങ്ങ് നമ്മുടെ റിയാസ്ക്കാർക്ക് ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ആഘോഷിക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ 2-3 ചോളാനും വള്ളിക്കിഴങ്ങൊക്കെ മേടിച്ച് വേവിച്ച് ചായക്ക് കടി ആക്കി കേട്ടോ. ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അത് ആഘോഷിച്ചു കേട്ടോ. ഗിഫ്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടി. ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിയായി. നമ്മൾ വിചാരിച്ചാലൊന്നും ഇപ്പോൾ ഈ സമയത്തൊന്നും നമുക്കൊരു വാങ്ങാൻ പറ്റുന്നൊരു സ്വർണം പോലും വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും വലിയൊരു സമ്മാനം, വിലപിടിപ്പുള്ളൊരു സമ്മാനം നമുക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് തന്നു. അപ്പോൾ അത് കിട്ടിയതിൽ ഭയങ്കര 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 സന്തോഷമായി. അപ്പോൾ അത് കൊടുക്കാനും ഒരു വലിയ മനസ്സ് തന്നെ വേണം കേട്ടോ. അപ്പോൾ എന്തായാലും ആ മനസ്സ് നല്ലൊരു വലിപ്പമുള്ള മനസ്സുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ സബ്സ്ക്രൈബർ എന്ന് മനസ്സിലായി. അതെന്തായാലും തന്നെ വ്യക്തിക്ക് ഞാൻ വീണ്ടും വീണ്ടും നന്ദി അറിയിക്കുകയാണ്. ഈ അവസരത്തിൽ പഠിച്ച അതിൻ്റെ ആഗ്രഹങ്ങളൊക്കെ വേഗം സാധിച്ചു കൊടുക്കട്ടെ. എന്തായാലും ഗിഫ്റ്റ് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു, നല്ല കാണാനും ഭംഗിയുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നുള്ളത് സൂപ്പറാണല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും സന്തോഷമായി കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം കിട്ടിയതിൽ. എന്താ പറയുക, സൂപ്പറായിട്ടുണ്ട്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, റാഹത്തായി.